നമസ്കാരം. പ്രധാന വാർത്തകൾ. പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അക്ഷരമുറ്റത്തേക്ക് കുരുന്നുകളുടെ കാൽവെപ്പ്. ഒന്നാം ക്ലാസ്സിലേക്ക് 400,000 കുട്ടികൾ. മധുരം നൽകിയും പാട്ടുപാടിയും നവാഗതരെ വരവേറ്റു. ഉത്സവ ഛായ പകർന്ന പ്രവേശനോത്സവങ്ങൾ. സ്പോർട്സ് ഹോസ്റ്റൽ തുറന്നില്ല. കളക്ട്രേറ്റിൽ കായിക വിദ്യാർത്ഥികളുടെ കുത്തിയിരിപ്പ് സമരം. അടിസ്ഥാന സൗകര്യങ്ങൾ കുറവ്. 10-ാം തീയതി വരെ ഹോസ്റ്റൽ അടച്ചിടാൻ തീരുമാനം. ജനസമ്പർക്ക പരിപാടി നാളെ. ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇതുവരെ ലഭിച്ചത് 9,924 പരാതികൾ. പുതിയ പരാതികൾക്ക് പ്രത്യേക കൌണ്ടറുകൾ. ക്രമസമാധാന പാലനത്തിന് 800 പോലീസുകാർ. ട്രെയിൻ യാത്രികന്റെ 15 ലക്ഷം കവർന്ന സംഭവം. മോഷ്ടാവിന്റെ രേഖാചിത്രം പുറത്തുവിട്ടു. രേഖാചിത്രം പുറത്തുവിട്ടത് കവർച്ചയ്ക്കിരയായ സത്യതീർത്ഥയുടെയും സാക്ഷികളുടെയും മൊഴികളുടെ അടിസ്ഥാനത്തിൽ. വാർത്തകൾ വിശദമായി. പുതിയ അധ്യയന വർഷത്തിന് തുടക്കമായി. ജില്ലയിൽ ഇത്തവണ 1-ാം ക്ലാസ്സിൽ എത്തിയത് 400,000 കുട്ടികൾ. ജില്ലാതല പ്രവേശനോത്സവം ഉളിക്കൽ നുച്ചിയാട് എൽ പി സ്കൂളിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രൊഫസർ കെ എ സരള ഉദ്ഘാടനം ചെയ്തു. മധുരം നൽകിയും പാട്ടുപാടിയും നവാഗതരെ വരവേറ്റു. ബോളോ മിലിക്കട് സായിരാ മഹാമന്ത്രിയെ മഹാനാകുക യുഗയുഗായേ വദറാം. മഴ ഒളിച്ചുകളിക്കവെ പുത്തനുടുപ്പും ബാഗും കുടയുമായി 400,000 കുട്ടികളാണ് ഇന്ന് സ്കൂളുകളിലെത്തിയത്. പല വിദ്യാലയങ്ങളും പഠനോപകരണങ്ങൾ സൗജന്യമായി നൽകി. ഉത്സവചായ പകർന്നായിരുന്നു ഓരോ സ്കൂളിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുക എന്ന ലക്ഷ്യമാണ് സമൂഹം ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ തവണത്തേക്കാൾ കുട്ടികൾ കൂടുതൽ എത്തിയിട്ടുണ്ടെന്ന് അഞ്ചരക്കണ്ടി കുഞ്ഞൻകോട് സ്കൂൾ പ്രധാന അധ്യാപകൻ എൻ കെ പ്രകാശൻ പറഞ്ഞു. പൊതുവേ സ്കൂളിലെ കുട്ടികൾ കുറഞ്ഞു വരുന്ന ഒരു പ്രവണത ഉണ്ട്. മെച്ചപ്പെട്ട എല്ലാ സൗകര്യങ്ങളും ഭൗതിക സൗകര്യങ്ങളും സ്കൂളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികൾക്ക് എണ്ണത്തിനനുസരിച്ചിട്ടുള്ള ടോയ്ലറ്റ്, യൂറിനൽസ്, മറ്റ് വായന മുറികൾ, കമ്പ്യൂട്ടർ പഠനം, മെച്ചപ്പെട്ട പഠന പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുന്ന എല്ലാ ടീച്ചേഴ്സിനും കോഴ്സുകൾ ലഭിച്ചിട്ടുണ്ട്. പ്രവേശനോത്സവം ജില്ലാതല ഉദ്ഘാടനം ഉളിക്കൽ നുച്ചിയാട് എൽ പി സ്കൂളിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രൊഫസർ കെ എ സരള ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ വർഷം 23,500 നവാഗതരാണ് 1-ാം തരത്തിൽ പ്രവേശനം നേടിയത്. എല്ലാ വിദ്യാലയങ്ങളും മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിയാണ് അധ്യയന വർഷത്തെ വരവേറ്റത്. കുഞ്ഞുങ്ങളെ വരവേൽക്കാൻ വലിയ ഒരുക്കങ്ങളാണ് തളാപ്പ് മിക്സഡ് യു പി സ്കൂളിൽ നടത്തിയത്. നഷ്ടമായ പ്രതാപം വീണ്ടെടുക്കാനുള്ള ഈ സർക്കാർ വിദ്യാലയത്തിന്റെ പരിശ്രമങ്ങൾ വിജയം കണ്ടതിന്റെ ദിനം കൂടിയാണ് ഈ അധ്യയന വർഷാരംഭം. പുത്തനുടുപ്പും കുടയും പുതിയ യൂണിഫോമും ധരിച്ച് ബാഗിൽ പുസ്തകങ്ങളുമായി കുരുന്നുകൾ അച്ഛനമ്മമാരുടെ കൈപിടിച്ച് സ്കൂൾ പടി കയറി. തളാപ്പ് ഗവൺമെന്റ് മിക്സഡ് യു പി സ്കൂളിലേക്ക് നവാഗതരെ ആനയിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര സ്കൂൾ ബാൻഡ് സംഘത്തിനു പിന്നിൽ ചുവടുവച്ചു. സ്കൂൾ മുറ്റം നിറയെ പൂക്കൾ പോലെ മനോഹരമായ കുഞ്ഞുങ്ങൾ. എൽ കെ ജിയിലും യു കെ ജിയിലും 1-ാം ക്ലാസ്സിലും പഠിക്കാനായി ആവേശത്തോടെ എത്തിയവർ പക്ഷേ ഒരു ഘട്ടത്തിലും കണ്ണീർ പൊഴിച്ചില്ല. പുതിയ വിദ്യാലയത്തിൽ ഏറെ സന്തോഷത്തോടെ എത്തിയവർ പക്ഷേ ക്യാമറയും മൈക്കും കണ്ടപ്പോൾ നാണം കുടുങ്ങി നിന്നു. പൊതുവെ നല്ല അഭിപ്രായം ഉള്ളതുകൊണ്ട് ചേർക്കുന്നു. അതെ, പ്രവേശനോത്സവത്തിനായി വൈവിധ്യങ്ങളായ ഒരുക്കങ്ങളാണ് സ്കൂൾ അധികൃതർ നടത്തിയത്. ഇതിന്റെ ഫലവും കണ്ടു. 1912 സ്ഥാപിച്ച വിദ്യാലയം 2012 ശതാബ്ദി ആഘോഷം നടത്തുമ്പോൾ സ്കൂളിൽ ആകെ ഉണ്ടായിരുന്നത് 16 കുട്ടികളാണ്. ഈ വർഷം 1-ാം ക്ലാസ്സിലും എൽ കെ ജി യു കെ ജി ക്ലാസ്സുകളിലുമായി മാത്രം 210 കുട്ടികളാണുള്ളത്. ആകെ സ്കൂളിലുള്ളത് 631 കുട്ടികളും. ഈ വർഷം 300 കുട്ടികൾക്ക് അഡ്മിഷൻ നൽകാനായില്ല എന്നത് ആത്മാർത്ഥമായ കൂട്ടായ്മയുടെ വിജയമാണ്. അധ്യാപകരും പി ടി എയും ജനപ്രതിനിധികളുമെല്ലാം ചേർന്നുള്ള ഈ കൂട്ടായ്മയുടെ അടുത്ത മികച്ച ക്ലാസ് മുറികൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ്. കളക്ട്രേറ്റിൽ കായിക വിദ്യാർത്ഥികളുടെ കുത്തിയിരിപ്പ് സമരം. പ്രവേശന ദിവസമായിട്ടും സ്പോർട്സ് ഹോസ്റ്റൽ തുറക്കാത്തതിനെ തുടർന്നാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പ്രതിഷേധവുമായി കളക്ട്രേറ്റിൽ എത്തിയത്. തുടർന്ന് പി കെ ശ്രീമതി എം പി, ജില്ലാ കളക്ടർ പി ബാലകിരൺ,
സ്കൂൾ പ്രിൻസിപ്പൽ എന്നിവരടങ്ങിയ യോഗത്തിൽ സ്കൂൾ 10-ാം തീയതി വരെ അടച്ചിടാൻ തീരുമാനിച്ചു. സ്കൂളുകൾ അലങ്കരിച്ചും വർണ്ണാഭമാക്കിയും നവവിദ്യാർത്ഥികളെ മറ്റ് സ്കൂളുകൾ സ്വീകരിച്ചപ്പോൾ ജില്ലയിലെ സ്പോർട്സ് സ്കൂൾ വിദ്യാർത്ഥികളെ കാത്തിരുന്നത് ദുരിത ജീവിതം. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി രാവിലെ തന്നെ സ്കൂളിൽ എത്തിച്ചേരാനായിരുന്നു കുട്ടികൾക്ക് കിട്ടിയ അറിയിപ്പ്. എന്നാൽ ഇവരെ സ്വീകരിക്കാൻ പ്യൂൺ പോലും ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നില്ല. എനിക്ക് വീട്ടിൽ നിന്ന് വന്നതാണ്. അപ്പോ ഇവിടെ വന്ന് 9:30 ഹോസ്റ്റലിലെത്തി. ഹോസ്റ്റലിലെത്തി കുട്ടികളുടെ ബാഗ് ഒന്ന് ഹോസ്റ്റലിൽ വെച്ചിട്ട് കുട്ടികൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക പറഞ്ഞിട്ട് നോക്കുമ്പോഴേക്കും ഹോസ്റ്റൽ തുറക്കുകയോ അവിടെ ഒന്ന് ക്ലീൻ ചെയ്യുകയോ മറ്റ് ഒരു സൗകര്യം ഹോസ്റ്റലിലേക്ക് കടക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. കാലത്ത് സ്കൂളിലേക്ക് പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് സ്കൂളിലേക്ക് നേരത്തെ വരാനാണ് പറഞ്ഞത്. അപ്പോൾ ബാഗെല്ലാം നിങ്ങൾ ഹോസ്റ്റലിൽ ഏൽപ്പിച്ചിട്ട് നിങ്ങൾ വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അവിടെ പോകുമ്പോഴാണ് ഈ സ്ഥിതി. എറണാകുളം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ നിന്ന് പ്രവേശനം നേടിയ വിദ്യാർത്ഥികളാണ് സ്കൂളിലെത്തിയത്. പ്രവേശന ഉത്സവം പ്രതീക്ഷിച്ചു വന്ന കുട്ടികൾ കണ്ടത് ഇതൊക്കെ. ഞങ്ങൾ പോയ ടൈമിൽ അവിടെ ഒന്നും ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബാത്റൂമിൽ ഡോറൊക്കെ പൊട്ടിക്കിടക്കായിരുന്നു. ഒരു വൃത്തിയുമില്ല. പോയ പെയിന്റ് അടിച്ചില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഉള്ളിൽ കയറാൻ തോന്നില്ല. അങ്ങനെയാണ് ഹോസ്റ്റലിൽ കിടക്ക. ഒരു പ്രവേശനോത്സവത്തിന് അനുബന്ധിച്ച ഒരു ഇത് അവിടെ നടത്തിയിട്ടില്ല. ടോയ്ലറ്റിലൊക്കെ മൊത്തം ബ്ലോക്കും എല്ലാം. കുളിക്കാനൊന്നും സൗകര്യമില്ല. ഞങ്ങൾ അവിടെ ഒരു വൃത്തിയില്ല ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഉണ്ടായിരുന്ന വാർഡന് കണ്ണും കാണുന്നില്ല, ഭയങ്കര ഓർമ്മയൊന്നും ഇല്ല. എന്നിട്ട് കാണുന്ന പിള്ളേരുടെ പേരിൽ പൈസയൊക്കെ എഴുതി വെക്കും. എന്നിട്ട് അങ്ങനെ കുറേ പിള്ളേരുടെ പൈസയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ സൗകര്യമൊന്നുമില്ല. സ്പോർട്സ് ഹോസ്റ്റലിന്റെ ശോച്യാവസ്ഥ കണ്ട രക്ഷിതാക്കളും വിദ്യാർത്ഥികളും കലക്ട്രേറ്റിൽ കുത്തിയിരുന്നു. പ്രശ്നത്തിൽ ജില്ലാ കലക്ടർ ഇടപെടണമെന്നാവശ്യപ്പെട്ടാണ് കലക്ട്രേറ്റിൽ കുത്തിയിരിപ്പ് തുടങ്ങിയത്. അതേസമയം പണം അനുവദിച്ച് 4 വർഷം കഴിഞ്ഞിട്ടും സ്പോർട്സ് ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ പണി പൂർത്തിയായിട്ടില്ല. കായിക താരങ്ങളെ ഈ അധ്യയന വർഷവും കാത്തിരിക്കുന്നത് ദുരിത ജീവിതം തന്നെയാണെന്ന് ഈ സംഭവം തെളിയിക്കുന്നു. വിവിധ ജില്ലകളിൽ നിന്നുള്ള 190 കുട്ടികളാണ് ഇവിടെ താമസിച്ച് പഠിക്കുന്നത്. ഇവർക്കായി ആകെയുള്ളത് 9 ശുചിമുറികൾ മാത്രമാണ്. കുത്തിയിരിപ്പ് സമരത്തെ തുടർന്ന് 10-ാം തീയതി വരെ ഹോസ്റ്റൽ അടച്ചിടാൻ തീരുമാനമായി. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പ്രതിഷേധത്തെ തുടർന്ന് കലക്ടറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. കണ്ണൂർ നോർത്ത് സബ് ജില്ലാ പ്രവേശനോത്സവം തളാപ്പ് ഗവൺമെന്റ് മിക്സഡ് യു പി സ്കൂളിൽ നടന്നു. പി കെ ശ്രീമതി എം പി ഉദ്ഘാടനം ചെയ്തു. സ്കൂളിന് പുതിയ കെട്ടിടത്തിനും അടിസ്ഥാന സൗകര്യങ്ങൾക്കുമായി 15 ലക്ഷം രൂപ ഉടൻ അനുവദിക്കുമെന്ന് പി കെ ശ്രീമതി എം പി പറഞ്ഞു. റവന്യൂ ജില്ലയിലെ വിദ്യാലയങ്ങളിൽ മികച്ച നിലവാരം പുലർത്തി പോവുകയാണ് തളാപ്പ് ഗവൺമെന്റ് മിക്സഡ് യു പി സ്കൂൾ. സ്ഥലപരിമിതി മൂലം 300 പുതിയ അഡ്മിഷനുകൾ ഒഴിവാക്കേണ്ട സാഹചര്യമാണിവിടെ. സ്കൂളിന്റെ അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനായി 15 ലക്ഷം രൂപ അനുവദിക്കുമെന്ന് പി കെ ശ്രീമതി എം പി പറഞ്ഞു. ഒരു 40-42 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഒരു 5 ക്ലാസ് റൂമിന്റെ എടുക്കാം എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പൊ ആ 25 ലക്ഷത്തിന്റെ കൂടെ എന്റെ ഒരു 10 ലക്ഷം രൂപ ഈ വിദ്യാലയത്തിന് ക്ലാസ് റൂം എടുക്കാൻ ഇവിടെ എടുക്കുന്നുണ്ടെങ്കിൽ. കണ്ണൂർ നഗരസഭാ ചെയർപേഴ്സൺ റോഷ്നി ഖാലിദ് അധ്യക്ഷത വഹിച്ചു. പുതുതായി ആരംഭിച്ച ഇംഗ്ലീഷ് ലൈബ്രറി ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ നിർവഹിച്ചു. ഹെഡ്മാസ്റ്റർ കെ കരുണാകരൻ, നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി കെ നൂറുനിസ ടീച്ചർ, കൌൺസിലർമാരായ ജയലക്ഷ്മി രാമകൃഷ്ണൻ, എം പി രാജേഷ്, സബ് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി ദയാകുമാരി, ബി പി ഒ പി വി സിന്ധു തുടങ്ങിയവർ സംസാരിച്ചു. ട്രെയിൻ യാത്രികന്റെ 15 ലക്ഷം കവർന്ന സംഭവം മോഷ്ടാവിന്റെ രേഖാചിത്രം പുറത്തുവിട്ടു. കവർച്ചയ്ക്കിരയായ സത്യതീർത്ഥയുടെയും സംഭവത്തിന് സാക്ഷികളായവരുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് രേഖാചിത്രം തയ്യാറാക്കിയത്. സംസ്ഥാനത്തിനകത്തും പുറത്തുമുള്ള റെയിൽവേ സംരക്ഷണ സേനയ്ക്ക് രേഖാചിത്രം കൈമാറിയിട്ടുണ്ട്. ഇടവേളയ്ക്ക് മുമ്പായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. അക്ഷരമുറ്റത്തേക്ക് കുരുന്നുകളുടെ കാൽവെപ്പ്. 1-ാം ക്ലാസ്സിലേക്ക് 400,000 കുട്ടികൾ. മധുരം നൽകിയും പാട്ടുപാടിയും നവാഗതരെ വരവേറ്റു. ഉത്സവച്ഛായ പകർന്ന് പ്രവേശനോത്സവങ്ങൾ. സ്പോർട്സ് ഹോസ്റ്റൽ തുറന്നില്ല. കലക്ട്രേറ്റിൽ കായിക വിദ്യാർത്ഥികളുടെ കുത്തിയിരിപ്പ് സമരം. അടിസ്ഥാന സൗകര്യങ്ങൾ കുറവ്. 10-ാം തീയതി വരെ ഹോസ്റ്റൽ അടച്ചിടാൻ തീരുമാനം. ജനസമ്പർക്ക പരിപാടി നാളെ. ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇതുവരെ ലഭിച്ചത് 9924 പരാതികൾ. പുതിയ പരാതികൾക്ക് പ്രത്യേക കൗണ്ടറുകൾ. ക്രമസമാധാന പാലനത്തിന് 800 പോലീസുകാർ. ട്രെയിൻ യാത്രികന്റെ 15 ലക്ഷം കവർന്ന സംഭവം മോഷ്ടാവിന്റെ രേഖാചിത്രം പുറത്തുവിട്ടു. രേഖാചിത്രം പുറത്തുവിട്ടത് കവർച്ചയ്ക്കിരയായ സത്യതീർത്ഥയുടെയും സാക്ഷികളുടെയും മൊഴികളുടെ അടിസ്ഥാനത്തിൽ. സിറ്റി ന്യൂസ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
കൊയ്ലി ഹാർട്ട് സെന്റർ, കൊയ്ലി ഹോസ്പിറ്റൽ, കണ്ണൂർ. ബെസ്റ്റ് ഓഫ് ബാഗ്, ഇൻഡിക്ക പ്ലാസ, രാജീവ് ഗാന്ധി റോഡ്, കണ്ണൂർ. ഞങ്ങളുടെ സഹോദര സ്ഥാപനം ബെസ്റ്റ് ഓഫ് ലഗേജ്, എസ് എൻ റോഡ്, കണ്ണൂർ. ജെമനോ ഇന്റർനാഷണൽ ജുവലേഴ്സ്, കേരള, തമിഴ്നാടു, മഹാരാഷ്ട്ര, UAE, കുവൈറ്റ്. മലബാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, പ്രകാശപുരി, ചക്രകൽ. ബി ആൻഡ് എസ് പ്ലേറ്റിൽ കുറഞ്ഞ വൈദ്യുതി, നിറഞ്ഞ സംതൃപ്തി. ബി ആൻഡ് എസ് പ്ലേറ്റ്, റോയൽ ഇന്ത്യ, താന ജംഗ്ഷൻ, താന, കണ്ണൂർ. ബാഗ് ആൻഡ് ബാങ്ക്, ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ, രാജീവ് ഗാന്ധി റോഡ്, നിയർ ജെസ്പോൾ കോർണർ, കണ്ണൂർ. കണ്ണൂർ കൺസ്യൂമർ ഫെയർ 2015. ശാലിമ പേപ്പർ മാർട്ട്, പേപ്പർ കോംപ്ലക്സ്, ജെസ്പോൾ ജംഗ്ഷൻ, താളിക്കാവ് റോഡ്, കണ്ണൂർ. വാർത്തകളിലേക്ക്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജനസമ്പർക്ക പരിപാടി നാളെ. ജവഹർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടിക്ക് ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ഇതുവരെ 9924 പരാതികളാണ് ലഭിച്ചത്. മന്ത്രി കെ സി ജോസഫിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടി രാവിലെ 8 മുതൽ ആരംഭിക്കും. മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ കൂറ്റൻ പന്തലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. സ്റ്റേഡിയത്തിന്റെ മുഖ്യ കവാടത്തിൽ കലക്ട്രേറ്റിന്റെ കൌണ്ടറും ജനറൽ കൌണ്ടറും അതിനു സമീപം വലതുവശത്തായി അക്ഷയയുടെ 30 കൌണ്ടറുകളും പ്രവർത്തിക്കും. വേദിയുടെ എതിർവശത്തായി സെക്രട്ടേറിയറ്റ് വകുപ്പുകളുടേതടക്കം വിവിധ വകുപ്പുകളുടെ 36 കൌണ്ടറുകളും സജ്ജീകരിക്കും. ജില്ലാ ഓഫീസർമാരുൾപ്പെടെ 260 ജീവനക്കാരുടെ സേവനവും ക്രമസമാധാന പാലനത്തിനായി 800 പോലീസുകാരെയും ജനസമ്പർക്ക വേദിയിലും ടൗണിലുമായി വിന്യസിക്കും. പരിപാടി കഴിയുന്നതുവരെ ആംബുലൻസ്, വീൽചെയർ എന്നിവ ഉൾപ്പെടെ മെഡിക്കൽ സൗകര്യവും സജ്ജമാക്കും. ജനസമ്പർക്ക പരിപാടിയിൽ എത്തുന്നവർക്കുള്ള കുടിവെള്ളം, ഭക്ഷണം എന്നിവയും സ്റ്റേഡിയത്തിൽ ഒരുക്കും. യാത്രാക്ലേശം ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ കിടപ്പ് രോഗികൾ ആരും തന്നെ വേദിയിലേക്ക് നേരിട്ടെത്തേണ്ടതില്ലെന്ന് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. രേഖകൾ സഹിതം ബന്ധുക്കൾ എത്തിയാൽ മതിയാകും. നിർമ്മാണത്തിലിരുന്ന കട അടിച്ചു തകർത്തു. പഴയ ബസ് സ്റ്റാൻഡിന് സമീപം നിർമ്മിക്കുന്ന കടയാണ് ഇന്ന് രാവിലെ അടിച്ചു തകർത്തത്. 5 സംഘമാണ് അക്രമത്തിന് പിന്നിൽ. അനധികൃതമായി നിർമ്മാണം ആരംഭിച്ച കട ഇന്നലെ നഗരസഭാ അധികൃതർ സന്ദർശിച്ചിരുന്നു. കീഴൂർ ചാവശ്ശേരി പഞ്ചായത്തിൽ നാളെ ഇടതുമുന്നണി ഹർത്താൽ ആചരിക്കും. ഇരിട്ടി ഉൾപ്പെടേണ്ട വാർഡുകൾ സംബന്ധിച്ച കരട് വിജ്ഞാപനം അട്ടിമറിച്ചെന്നാരോപിച്ചാണ് ഹർത്താൽ. രാവിലെ 10 മുതൽ 1 വരെയാണ് ഹർത്താൽ. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച നിർദ്ദിഷ്ട ഇരിട്ടി മുനിസിപ്പാലിറ്റി ഭൂപടവും അതിലുൾപ്പെടുന്ന 33 വാർഡുകളുടെ ഭൂപടവും പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ജീവനക്കാർ തയ്യാറാക്കി കലക്ടർക്ക് സമർപ്പിച്ചിരുന്നു. എന്നാൽ കരട് വിജ്ഞാപനം അട്ടിമറിച്ചെന്നാണ് LDF പ്രധാനമായും ആരോപിക്കുന്നത്. ഇതേ തുടർന്നാണ് രാവിലെ 10 മുതൽ കീഴൂർ ചാവശ്ശേരി പഞ്ചായത്തിൽ ഹർത്താൽ നടത്തുന്നത്. ഇതേ ആവശ്യമുന്നയിച്ച് പഞ്ചായത്ത് ഓഫീസിലേക്ക് LDF മാർച്ച് നടത്തും. 21 വാർഡുകളുള്ള പഞ്ചായത്ത് അതേപടി ഇരിട്ടി മുനിസിപ്പാലിറ്റിയാക്കി സർക്കാർ ഉയർത്തിയിരുന്നു. കണ്ണൂർ സിറ്റി ദീനുൽ ഇസ്ലാം സഭ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവേശനോത്സവം സ്കൂൾ അങ്കണത്തിൽ നടന്നു. മുതിർന്ന പത്രപ്രവർത്തകൻ എം അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്ക് ഏത് വിഷയത്തിലാണ് താല്പര്യം അത് വളർത്തിയെടുക്കണം. ഏതു ഭാഷ പഠിക്കുന്നു എന്നതല്ല, ആ ഭാഷ സഫലമായി പഠിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് എം അബ്ദുറഹ്മാൻ പറഞ്ഞു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് ഘോഷയാത്രയും വിവിധ കലാപരിപാടികളും നടന്നു. കണ്ണൂർ DEO കരുണാകരൻ, PTA പ്രസിഡന്റ് ഷാബ്ദുലി വിജയ്, സി സമീർ, കെ നൌഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. കീഴ്ത്തള്ളി UP സ്കൂൾ പ്രവേശനോത്സവം സ്കൂൾ അങ്കണത്തിൽ നടന്നു. ഇളയാവൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് അംഗം സജേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ രംഗത്ത് ഒരുപാട് പുരോഗതിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാറി മാറി വരുന്ന സർക്കാരുകൾ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് നവീകരണങ്ങൾ ഉണ്ടാക്കിയെന്നും ലോകത്തിന്റെ ഭാവി വാഗ്ദാനങ്ങളായ കുട്ടികളെ നല്ല നാളെയുടെ മികച്ച പൗരന്മാരായി വാർത്തെടുക്കുവാൻ വിദ്യാലയങ്ങൾ നടത്തുന്ന ഇടപെടലുകൾ വളരെ ശക്തമാണെന്നും സജേഷ് കുമാർ പറഞ്ഞു. ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നു. പണ്ടുകാലത്ത് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ഇതൊന്നും ഞങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലും കഴിഞ്ഞിരുന്നില്ല. PTA പ്രസിഡന്റ് ജിതേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സിറ്റി ചാനൽ ചെയർമാൻ PC ബിജു, സ്കൂൾ പ്രധാന അധ്യാപിക കാഞ്ചനകുമാരി, മുൻ PTA പ്രസിഡന്റ് പ്രസന്നൻ, കെ പ്രകാശൻ, എൻ രാഘവൻ തുടങ്ങിയവർ പങ്കെടുത്തു. സിറ്റി ചാനൽ ചെയർമാൻ PC ബിജു നൽകിയ നോട്ട് പുസ്തകങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾക്കായി കുട, പഠനോപകരണങ്ങൾ, മധുര പലഹാരങ്ങൾ എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്തു. മനോഹരമായ പ്രവേശന ഗാനത്തോടെയാണ് കുട്ടികളെ വരവേറ്റത്.
കിഴത്തള്ളി പോലീസ് നഗർ റെസിഡൻസ് അസോസിയേഷന് പുതിയ ഭാരവാഹികളായി. സെക്രട്ടറിയായി ബിജു പി സിയെയും പ്രസിഡന്റായി ഗോവിന്ദനെയും തിരഞ്ഞെടുത്തു. കിഴത്തള്ളി ഓവ് പാലം മുതൽ താഴെ ചൊവ്വ വരെ റോഡിന് ഇരുവശവുമുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ബന്ധപ്പെട്ട അധികാരികളോട് അസോസിയേഷൻ പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കണ്ണൂരിൽ ട്രെയിനുകളുടെ ഇന്ധനം നിറയ്ക്കൽ സമയം കുറയ്ക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. മംഗളൂരു ട്രെയിനുകൾ ഡീസൽ നിറയ്ക്കാനായി 15 മിനിറ്റോളമാണ് കണ്ണൂരിൽ നിർത്തിയിടുന്നത്. 25 HP മോട്ടോർ ഉപയോഗിച്ചാണ് ഇപ്പോൾ IOC ട്രെയിനുകളിൽ ഇന്ധനം നിറയ്ക്കുന്നത്. PK ശ്രീമതി MP ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടതനുസരിച്ച് 40 HP മോട്ടോർ ഉപയോഗിക്കാമെന്ന് IOC സമ്മതിച്ചിരുന്നു. പക്ഷേ ഇതുവരെ നടപടികളായിട്ടില്ല. 40 HP മോട്ടോർ ഉപയോഗിച്ചാൽ 5 മിനിറ്റ് മാത്രമേ ഇന്ധനം നിറയ്ക്കാൻ വേണ്ടിവരൂ. പാത നവീകരണം അടക്കമുള്ള പദ്ധതികൾ പൂർത്തിയാകുന്നതോടെ സ്റ്റേഷനുകൾക്കിടയിലുള്ള യാത്രാ സമയം കുറയും. ഇതിന്റെ പ്രയോജനം പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ കണ്ണൂരിൽ നിർത്തിയിടുന്ന സമയവും കുറയേണ്ടതുണ്ട്. IOC കാണിക്കുന്ന അലംഭാവമാണ് പുതിയ മോട്ടോർ വൈകാൻ ഇടയാക്കുന്നത്. റെയിൽവേ ഇക്കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. എടക്കാട് പഞ്ചായത്തിൽ മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായി ശുചീകരണ ഹർത്താൽ ആചരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് KV രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരികൾ, ആശാവർക്കർമാർ, പൊതുസ്ഥാപനങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം. വാർഡ് കേന്ദ്രീകരിച്ച് നടത്തിയ ശുചീകരണത്തിന് വാർഡംഗങ്ങൾ നേതൃത്വം നൽകി. ഓടകൾ ശുചീകരിച്ചും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. എല്ലാ തരത്തിലും ജനങ്ങൾ സഹകരിച്ചുവെന്ന് KV രവീന്ദ്രൻ പറഞ്ഞു. പൂർണ്ണമായും ജനങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി വളരെ നല്ല രീതിയിൽ റോഡ് രണ്ട് സൈഡിലും മനോഹരമായി എല്ലാ വേസ്റ്റും നീക്കി വൃത്തിയാക്കുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജനങ്ങളുടെ നല്ല സഹകരണം ഈ രംഗത്ത് കിട്ടുകയാണ്. ഇന്ന് കടകളടച്ച് ഹർത്താൽ ആചരിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇന്നലെ മുതൽ തന്നെ രാത്രി പൂർണ്ണമായും കടകൾ പൂർണ്ണമായി ശുചീകരിക്കുന്ന പ്രവൃത്തി കടമുടമകളെല്ലാം നടത്തിയിട്ടുണ്ട്. മാലിന്യ പ്രശ്നം കൊണ്ട് പൊറുതിമുട്ടുന്ന ചാല നടാൽ ബൈപ്പാസിൽ തോട്ടട ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസിന്റെ നേതൃത്വത്തിൽ ശുചീകരണം നടത്താൻ തീരുമാനമായിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ മാലിന്യം തള്ളുന്നത് പതിവായിരിക്കുകയാണ്. ഇതിനെതിരെ പഞ്ചായത്ത് അധികൃതരും പോലീസും ശക്തമായ നടപടികളെടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ശരീരത്തിന്റെ ഏതു ഭാഗവും ഏതു പൊസിഷനിലും സ്കാൻ ചെയ്യാൻ കഴിയുന്ന ഒപ്റ്റിമ 360 സൂപ്പർകോൺ ഡിജിറ്റൽ ബ്രോഡ്ബാൻഡ് MRI സ്കാൻ AKG സഹകരണ ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. CPIM ജില്ലാ സെക്രട്ടറി PJ രാജൻ ഉദ്ഘാടനം ചെയ്തു. 1.5 ടെസ്ല 16 ചാനൽ ഒപ്റ്റിമ 360 സൂപ്പർകോൺ ഡിജിറ്റൽ ബ്രോഡ്ബാൻഡ് MRI സ്കാനിംഗ് സംവിധാനമാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. ശരീരത്തിലെ ഏതു ഭാഗവും ഏത് പൊസിഷനിലും സ്കാൻ ചെയ്യാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. രോഗങ്ങളും ലക്ഷണങ്ങളും തുടക്കത്തിൽ തന്നെ കണ്ടെത്തുമെന്നത് ചികിത്സാ രംഗത്ത് പുതിയ മാറ്റത്തിന് വഴിയൊരുക്കും. കുറഞ്ഞ ചെലവിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ സഹകരണ ആശുപത്രികളിലൂടെ ലഭ്യമാക്കുന്നത് ജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമാണെന്ന് PJ രാജൻ പറഞ്ഞു. കയറിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഒരു ഘട്ടത്തിലാണ് ഇവിടെ ഈ MRI സ്കാനിങ് യൂണിറ്റിൻ്റെ സ്ഥാപനം നടക്കുന്നത്. അതിൻ്റെ പ്രവർത്തനം തീർച്ചയായിട്ടും ഈ ആശുപത്രിയുടെ വികസനത്തിന് വളരെയധികം പങ്കുവഹിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. AKG ആശുപത്രി പ്രസിഡന്റ് M പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ മെഡിക്കൽ ചാരിറ്റബിൾ ട്രസ്റ്റി ഡോക്ടർ മൊയ്തോ മഠത്തിൽ, AKG ആശുപത്രി മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ബാലകൃഷ്ണ പൊതുവാൾ, ഡോക്ടർ MP സുരേഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു. ആശുപത്രി സ്കൂൾ ഓഫ് നഴ്സിംഗ് 29-ാം ബാച്ചിൽ ഉന്നത വിജയം നേടിയ A അഞ്ജലിക്ക് ഡോക്ടർ MK കോശി മെമ്മോറിയൽ എൻഡോമെന്റ് സമ്മാനിച്ചു. SLC +2 പരീക്ഷയിലെ ഉന്നത വിജയം നേടിയ ആശുപത്രി ജീവനക്കാരുടെ മക്കളെ ചടങ്ങിൽ ആദരിച്ചു. SKSSF സഹചാരി ആംബുലൻസ് സർവീസ് ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് ഹൈദറിലെ ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ചേംബർ ഹാളിൽ നടന്ന പരിപാടിയിൽ PKP ഉസ്താദ് അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ഖാദർ മൗലവി, അബ്ദുറഹ്മാൻ ലത്തീഫ് പന്നിയൂർ തുടങ്ങിയവർ സംസാരിച്ചു. തയ്യിൽ സെന്റ് ആന്റണീസ് UP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം വാർഡ് കൌൺസിലർ അബ്ദുൾ സത്താർ ഉദ്ഘാടനം ചെയ്തു. PTA പ്രസിഡന്റ് T സഹീറ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക MDC ഷാജു ആന്റണി തുടങ്ങിയവർ സംസാരിച്ചു. ഇത്തവണ ആരംഭിച്ച LKG ക്ലാസ്സിൽ 25 കുട്ടികളാണ് പ്രവേശനം നേടിയത്. ഇളയാവൂർ സൗത്ത് LP സ്കൂൾ പ്രവേശനോത്സവം വാർഡംഗം VA സതീശൻ ഉദ്ഘാടനം ചെയ്തു. PTA പ്രസിഡന്റ് പ്രദീപൻ ഇളയാവൂർ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ ബാബു മാസ്റ്റർ, മദർ PTA പ്രസിഡന്റ് സുമ തുടങ്ങിയവർ സംസാരിച്ചു. SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പൂർവ്വ വിദ്യാർത്ഥി ഹരിതയെ ചടങ്ങിൽ ആദരിച്ചു. അതുപോലെ പ്രവേശനോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 മാസത്തെ വേനലവധിക്ക് ശേഷം രക്ഷിതാക്കളും കുട്ടികളും വീട്ടിൽ നിന്ന് അടികഴിഞ്ഞ് കുട്ടികളെ വിളിക്കുന്ന ശ്രുതിക്ക് വടക്ക് പറഞ്ഞ് ശകാരിച്ചുകൊണ്ട്
രണ്ടു മാസം കടന്നുപോയി. ആ രണ്ടു മാസം ആ വഴക്കിനെല്ലാം വിടവറിഞ്ഞുകൊണ്ട് വാരം യു പി സ്കൂളിലെ പ്രവേശനോത്സവം ഇളയാവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് കെ ഉമേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. എൻ കെ ശശീന്ദ്രൻ മാഷ് ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. പ്രധാന അധ്യാപിക കെ പി ലളിത, പി ടി എ വൈസ് പ്രസിഡന്റ് പി അജിത് തുടങ്ങിയവർ സംസാരിച്ചു. 110 കുട്ടികളാണ് ഇവിടെ ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയത്. ഭാരതീയ വിദ്യാനികേതൻ വിദ്യാലയങ്ങളിലെ പ്രഥമാധ്യാപകരുടെ യോഗം 4:00 to 11:00 തലശ്ശേരി കീഴത്തിമുക്കിലെ BMS ഓഫീസിൽ ചേരും. കേരള വനിതാ കമ്മീഷൻ ജില്ലാതല മെഗാ അദാലത്ത് June 10 കലക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ നടക്കും. അറിയിപ്പ് ലഭിച്ചിട്ടുള്ളവർ രാവിലെ 10 മുമ്പ് എത്തി രജിസ്റ്റർ ചെയ്യണം. സ്വാസ്ഥ്യം ആയുർവേദ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രി പുതിയ ആരംഭ ക്ലിനിക്കിൽ 4:00 to 8:00 സൌജന്യ പ്രമേഹ നിർണയ ക്യാമ്പും ഔഷധ വിതരണവും നടക്കും. പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ 9946579918 എന്ന നമ്പറിൽ പേര് രജിസ്റ്റർ ചെയ്യണം. JDC സെന്റർ കണ്ണൂർ 2012-13 ബാച്ച് കുടുംബസംഗമവും സർവീസിൽ നിന്നും വിരമിക്കുന്നവർക്കുള്ള യാത്രയയപ്പും 4:10 തെക്കി ബസാർ ഗുരുമന്ദിരത്തിൽ നടക്കും. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജിയിലെ ടെക്സ്റ്റൈൽ ഡിസൈൻ വകുപ്പ് നടത്തുന്ന ഗ്രാജുവേഷൻ ഷോ 3:10 ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടക്കും. അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അക്ഷരമുറ്റത്തേക്ക് കുരുന്നുകളുടെ കാൽവെപ്പ്. 1,00,000 4,00,000 കുട്ടികൾ മധുരം നൽകിയും പാട്ടുപാടിയും നവാഗതരെ വരവേറ്റു. ഉത്സവ ഛായ പകർന്ന പ്രവേശനോത്സവങ്ങൾ. സ്പോർട്സ് ഹോസ്റ്റൽ തുറന്നില്ല. കലക്ട്രേറ്റിൽ കായിക വിദ്യാർത്ഥികളുടെ കുത്തിയിരിപ്പ് സമരം. അടിസ്ഥാന സൗകര്യങ്ങൾ കുറവ്. 10-ാം തീയതി വരെ ഹോസ്റ്റൽ അടച്ചിടാൻ തീരുമാനം. ജനസമ്പർക്ക പരിപാടി നാളെ. ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇതുവരെ ലഭിച്ചത് 9924 പരാതികൾ. പുതിയ പരാതികൾക്ക് പ്രത്യേക കൌണ്ടറുകൾ. ക്രമസമാധാന പാലനത്തിന് 800 പോലീസുകാർ. ട്രെയിൻ യാത്രികന്റെ 15 ലക്ഷം കവർന്ന സംഭവം. മോഷ്ടാവിന്റെ രേഖാചിത്രം പുറത്തുവിട്ടു. രേഖാചിത്രം പുറത്തുവിട്ടത് കവർച്ചയ്ക്കിരയായ സത്യതീർത്ഥയുടെയും സാക്ഷികളുടെയും മൊഴികളുടെ അടിസ്ഥാനത്തിൽ. ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. ശുഭരാത്രി.